അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഈദ് സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഇളവനില്ലേ കുമ്പളങ്ങ, അത് വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിംഗ് ആണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു 3 കപ്പ് കുമ്പളങ്ങ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 1 ലിറ്റർ പാല് വേണം. പിന്നെ നമ്മുടെ ചവ്വരി, ഒരു 1/2 കപ്പ് സാവുനരി, അതായത് സാഗോ സീഡ്സ് വേണം. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, പിന്നെ മിൽക്ക് മെയ്ഡ് വേണം, വാനില എസൻസ് വേണം. പിന്നെ ഒരു 10 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഡെക്കറേഷന് വേണ്ട കുറച്ച് കാഷ്യൂസ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്തെടുത്ത കുമ്പളങ്ങ വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ സോസ് പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് 3 കപ്പ് കുമ്പളങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ വെള്ളത്തോട് കൂടിയിട്ടാണ് ഞാൻ ചേർത്തത്, വെള്ളമൊന്നും കളഞ്ഞിട്ടില്ല. പിന്നെ ഇതിലേക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇനി നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ കിടന്ന് ഇത് വെന്ത് വരണം. കാരണം ഇതിന്നും വെള്ളമൊക്കെ വരും, പിന്നെ പഞ്ചസാര മെൽറ്റാവും, പിന്നെ അതേപോലെ തന്നെ കുമ്പളങ്ങയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരണം. അത് അവിടെ കിടന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ സാവുനരി ഞാൻ കഴുകിയിട്ട് വേവിക്കാനിടാണ്. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നല്ലോണം വേവിച്ചെടുക്കാം. അതേപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ച് ചൈന ഗ്രാസിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കുതിരാൻ വേണ്ടി വെക്കാണ്. അപ്പോൾ ഇതാ നമ്മുടെ കുമ്പളങ്ങ നന്നായിട്ട് വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഇത്രയും മതി, നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മളെ സാവുനരി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് അരിച്ചെടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ച പാല് തിളപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ 1 ലിറ്റർ പാലാണ്. ഇത് ഇനി നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ലോയിലേക്ക് ആക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കാണ് ആഡ് ചെയ്യണത്. ഇത് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്തതിന് ശേഷം അപ്പം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അടി കിടന്നിട്ട് ഈ മിൽക്ക് മെയ്ഡ് വെന്ത് പോവും. അപ്പോൾ നല്ലോണം ആഡ് ചെയ്താൽ അപ്പം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി മധുരം നോക്കിയിട്ട് ഇനി ആവശ്യത്തിന് നമുക്ക് പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഒന്നുകൂടെ ചൂടാക്കി തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിവിടെ നമ്മൾ എടുത്തു വെച്ച ചൈന ഗ്രാസ് മെൽറ്റ് ആവാൻ വേണ്ടി വെക്കാണ്. കുതിരാൻ വേണ്ടി വെച്ച വെള്ളം കൂടെ ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ പാലിൻ്റെ മിക്സിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത് സാവുനരിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
അതും കൂടെ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇനി അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച കുമ്പളങ്ങ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 1.5 ടീസ്പൂണോളം വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കണം. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതാ നമ്മൾ മെൽറ്റ് ആവാൻ വെച്ച ചൈന ഗ്രാസ് നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ പാലിൻ്റെ മിക്സിലേക്ക് ഇനി മെൽറ്റ് ചെയ്ത് വെച്ച ചൈന ഗ്രാസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കുന്നത്. കാരണം ചില സമയത്ത് പാല് തെരിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ഇനി ചൈന ഗ്രാസ് ആഡ് ചെയ്തതിന് ശേഷം പിന്നെ തിളപ്പിക്കുക, ചൂടാക്കുക ഒന്നും വേണ്ട. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി ഇത് നമുക്ക് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയെടുക്കാം. ഇത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കാഷ്യൂസ് ഞാൻ ബട്ടറിൽ റോസ്റ്റ് ചെയ്തെടുത്തതാണ്. അതും കൂടെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഇത് ഇനി ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വേണ്ടി വെക്കണം. അപ്പം നമ്മുടെ ടേസ്റ്റി കുമ്പളങ്ങ പുഡിംഗ് റെഡി ആയിട്ടുണ്ട്. ഹെൽത്തി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. പിന്നെ ഇതൊരു വെജിറ്റബിളിനെ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ അഡ്വാൻസ്ഡ് ഈദ് മുബാറക്ക്.